മലയാളം റസ്ലിംഗ് ന്യൂസിൻ്റെ ഡെയിലി അപ്ഡേറ്റ്സ് വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ അൻവർ. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഒന്നാമത്തെ അപ്ഡേറ്റ് കെരിയൻ ക്രോസ് എന്ന് പറയുന്ന നിലവിലെ റോ ബ്രാൻഡിലുള്ള റെസ്ലറിൻ്റെ ക്യാരക്ടർ ചേഞ്ച് ചെയ്യാൻ പോകുന്നതിനെ കുറിച്ചിട്ടാണ്. രണ്ടാമതായി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഇന്നലെ നടന്ന റോ എപ്പിസോഡിൻ്റെ റേറ്റിങ്ങിനെ കുറിച്ചും മൂന്നാമതായി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് നിലവിലെ യൂണിവേഴ്സൽ ചെയർമാനായ റോമൻ റെയ്ൻസും WWE ഓണറായ വിൻസ് മക്മാനും തമ്മിൽ ബാക്ക് സ്റ്റേജിൽ ഉണ്ടായ ഒരു പ്രശ്നത്തെ കുറിച്ചിട്ടുമാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ അറിയാൻ നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഒന്നാമതായി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് കെരിയൻ ക്രോസിൻ്റെ പുതിയ ക്യാരക്ടർ വരുന്നതിനെ കുറിച്ചിട്ടാണ്. ഫോർമർ WWE NXT ബ്രാൻഡിൻ്റെ ചെയർമൻ ആയിരുന്ന കെരിയൻ ക്രോസ് 2021 മെയിൻ റോസർ കോളപ്പായി WWE റോ ബ്രാൻഡിലേക്ക് വരുന്നത്. പിന്നീട് NXT ചാമ്പ്യൻഷിപ്പ് മത്സരത്തിൽ സമവ ജോക്കെതിരെ നടന്ന മത്സരത്തിൽ പരാജയപ്പെട്ട കെരിയൻ ക്രോസ് പൂർണ്ണമായി NXT റോസ്റ്ററിൻ്റെ ഭാഗമാകുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. 2021 ഡ്രാഫ്റ്റിൽ WWE റോ ബ്രാൻഡിൽ തന്നെ തുടർന്ന് പോകാനായിരുന്നു നിലവിൽ കെരിയൻ ക്രോസിനെ WWE പ്ലാൻ ചെയ്യിപ്പിച്ചത്. നിലവിൽ WWE ബാക്ക് സ്റ്റേജിൽ നിന്ന് വരുന്ന അപ്ഡേറ്റ് അനുസരിച്ച് കെരിയൻ ക്രോസിൻ്റെ നിലവിലെ ക്യാരക്ടർ മാറ്റാനാണ് WWE പ്ലാൻ ചെയ്യുന്നത്. സൈക്കോ ക്യാരക്ടറിലേക്കാണ് മാറ്റം വരുത്തുന്നത് എന്നാണ് ഈ ഒരു അപ്ഡേറ്റിൽ പറയുന്നത്. കൂടാതെ കാം ആൻഡ് കൂൾ ആയിട്ടുള്ള സൈക്കോ ആറ്റിറ്റ്യൂഡ് ആണെന്നും അപ്ഡേറ്റിൽ കൊടുത്തിട്ടുണ്ട്. നിലവിലെ തീം സോങ്ങിൽ മാറ്റം വരുത്തും എന്നും ഈ ഒരു അപ്ഡേറ്റിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇപ്പോഴുള്ള ഗിമിക്കിൽ നിന്നും ഹെൽമെറ്റ് മാത്രമേ പുതിയ ക്യാരക്ടറിലേക്ക് എടുക്കൂ എന്നും ഈ ഒരു ബാക്ക് സ്റ്റേജിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ടിൽ ഈ ഒരു വെബ്സൈറ്റ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൂടാതെ NXT ബ്രാൻഡിൽ റിയൽ ലൈഫ് വൈഫായ സ്കാർലറ്റ് എന്ന താരം കെരിയൻ ക്രോസിൻ്റെ മാനേജർ ആയിരുന്നു. എന്നാൽ മെയിൻ റോസറിലേക്ക് വന്നതിന് ശേഷം സ്കാർലറ്റിൻ്റെ കെരിയൻ ക്രോസിൻ്റെ കൂടെ നമുക്ക് കാണാൻ സാധിച്ചിരുന്നില്ല. പുതിയ ക്യാരക്ടറിലേക്ക് മാറുമ്പോഴും സ്കാർലറ്റ് എന്ന് പറയുന്ന മാനേജർ ഉണ്ടായിരിക്കില്ല എന്നും ഉള്ളൊരു അപ്ഡേറ്റ് ഈ ഒരു റിപ്പോർട്ടിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും പുതിയൊരു ക്യാരക്ടറിനെ കുറിച്ച് നിങ്ങളിപ്പോൾ കേട്ടതനുസരിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. രണ്ടാമതായി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഇന്നലെ നടന്ന WWE റോ എപ്പിസോഡിൻ്റെ റേറ്റിംഗിനെ കുറിച്ചിട്ടാണ്. ഇക്കഴിഞ്ഞ WWE റോ എപ്പിസോഡിൻ്റെ റേറ്റിംഗ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. 1.5 മില്യൺ വ്യൂവർഷിപ്പ് ഉണ്ടെന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ റോ എപ്പിസോഡിനേക്കാൾ നേരിയ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. WWE റോ എപ്പിസോഡിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മോശം റേറ്റിംഗിൽ 6ാം സ്ഥാനത്താണ് ഇന്നലെ കഴിഞ്ഞ റോ എപ്പിസോഡിൻ്റെ റേറ്റിംഗ് വന്നിട്ടുള്ളത്. അവസാനമായി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് നിലവിലെ യൂണിവേഴ്സൽ ചാമ്പ്യനും സൂപ്പർ താരവുമായ റോമൻ റെയ്ൻസും WWE ഓണറായ വിൻസ് മക്മാനും തമ്മിൽ ഉണ്ടായ ഒരു അഭിപ്രായ വ്യത്യാസത്തെ കുറിച്ചിട്ടാണ്. നിലവിലെ യൂണിവേഴ്സൽ ചാമ്പ്യനായ റോമൻ റെയ്ൻസും WWE ഓണറുമായ വിൻസ് മക്മാനുമായി ഒരു തീരുമാനത്തിൻ്റെ പേരും പറഞ്ഞ് തമ്മിൽ ഉടക്കി എന്നുള്ളത് റോമൻ റെയ്ൻസ് തന്നെ ഇക്കഴിഞ്ഞ ദിവസം ബ്ലീച്ചർ റിപ്പോർട്ട് എന്ന വെബ്സൈറ്റിന് കൊടുത്ത ഇൻ്റർവ്യൂയിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ പുതിയ തീം സോങ് റസൽമേനിയ മെയിൻ ഇവൻറ്റിൽ, അതായത് ഈ വർഷത്തെ റസൽമേനിയ 37 മെയിൻ ഇവൻറ്റിൽ കൊണ്ടുവരാനാണ് വിൻസ് ആവശ്യപ്പെട്ടത്. പക്ഷേ റോമൻ അപ്പോൾ തന്നെ ആ ഒരു ഡിസിഷൻ വിസമ്മതിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ഡിസഗ്രിമെൻറ്റ് ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് റോമൻ ഈ ഒരു ഇൻ്റർവ്യൂയിലൂടെ വെളിപ്പെടുത്തി. അതുകൊണ്ട് റസൽമേനിയ 37 ശേഷമാണ് റോമൻ റെയ്ൻസിന് പുതിയൊരു എൻട്രൻസ് തീം സോങ് കൊണ്ടുവന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് റോമനുമായി വിൻസ് പ്രശ്നം ഒന്നും ഉണ്ടാക്കിയില്ല എന്നുള്ളത് നിലവിലെ സൂപ്പർ താരമായ റോമൻ റെയ്ൻസ് തന്നെ ഈ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. കൂടാതെ ഇതിൽ നിന്നും റോമന് ഇപ്പോൾ WWE ഉള്ള സ്ഥാനം എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. റോമൻ റെയ്ൻസിന് ഇത്രയും ക്രിയേറ്റീവ് കൺട്രോൾ WWE കൊടുക്കുന്നതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.